വളരെ എളുപ്പത്തിലൊരു മോരുകറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് കഷ്ണം വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് കുമ്പളങ്ങ ചെറുതായിട്ട് മുറിച്ചത് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ മതി. അതുപോലെ തന്നെ ഒരു ചേമ്പിൻ്റെ കിഴങ്ങ് ഒരെണ്ണം, അത് സ്ക്വയറായിട്ട് മുറിച്ചത് നമുക്ക് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കപ്പ് വെള്ളം, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. കഷ്ണം വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ചിരവിയ തേങ്ങ 1 കപ്പ്, 1 ടീസ്പൂൺ ജീരകം, 2-3 പച്ചമുളക്. എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ ഓൾറെഡി ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നാളികേരം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. കഷ്ണമൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കൊരു 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. തിള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് കുറച്ച് കുറവാണ്, നമുക്ക് ചേർത്ത് കൊടുക്കാം. തിള വരുമ്പോൾ നമുക്ക് തണ്ടോടുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. താളിച്ച് കൊടുക്കാം. 2 വറ്റൽമുളക്, ചേർക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.